ഏട്ടാ, ഇതൊന്നും ശരിയല്ലാട്ടോ. വീടി വലിച്ചാൽ ഞാൻ മിണ്ടൂല. എന്തൊരു മണം! പലവട്ടം ഞാൻ പറഞ്ഞിട്ടില്ലേ ചീത്ത സ്വഭാവം എനിക്കിഷ്ടല്ല. എന്റെ പെണ്ണാട്ടോ. പെണ്ണേ, ഈ പറഞ്ഞ ഞാൻ എന്തോ അനുസരിച്ചു. ചെങ്ങന്മാരെ കൂടിനെ എപ്പോഴും ഇങ്ങനെ മക്കാറാക്കിയിട്ടുള്ള ഈ ദേഷ്യം വന്ന് ഞാനൊരു ആണ് വെക്കുന്നില്ല. സുജാത എനിക്കില്ല അങ്ങോട്ട് നീയൊക്കെ എന്തൊക്കെയോ ഇല്ലേ? അവന്റെ ഒരു സ്വപ്നം കാണുന്നു. പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കിടന്ന് വേളുണ്ടാക്കരുതെന്ന്. കയ്യും കാലും കെട്ടി മൂലക്കണം ഞാൻ. മറ്റുള്ളവർക്ക് ശരിയായിട്ടും ജന്മം. അയ്യേ, ഏട്ടൻ പേടിച്ചില്ലേ? പേടിച്ച് തൂറിയില്ലേ? പിന്നെ ഒറ്റയായിട്ട് സൗണ്ട് പറഞ്ഞാൽ പഠിക്കില്ലേ? ഇതൊരു മിമിക്രിക്കാൻ. അല്ല ബാല, ഞാൻ എന്റെ ഏട്ടനാ. എന്റെ കളിക്കുട്ടല്ലാതെ ഓർമ്മ ഉണ്ടാക്കില്ലോ കേട്ടോ. അല്ല ഇതിനെ പൊട്ട കളിക്കുന്നത് ഏട്ട കളിക്കുന്നത് കണക്കാ. എല്ലാരും മുഖം കറുപ്പിച്ചുകൊണ്ടാണ് ഈ ചിരിച്ചുകൊണ്ട് കൊണ്ടാണ്. ഇതിപ്പോ എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം? വലിയേട്ടൻ വന്നാ പറഞ്ഞു കൊടുക്കുന്നു. എന്നെ പറ്റിയോ? എന്നെ പറ്റി എടുക്കാൻ എന്താ വലിയേട്ടനോട് പറഞ്ഞു കൊടുക്കാള്? എന്താ പറഞ്ഞു കൊടുക്കാള്? എന്നെ പറ്റി ഏട്ടനോട് പറയുകയാണെങ്കിൽ അതിനെ പറ്റിക്ക് ഒരുപാട് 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 പറയാനുണ്ട്. എന്ത് നാളെ ഞാൻ പറയും. അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. ഞാൻ പറയും. എന്നോട് പറയിപ്പിക്കുന്നില്ല. ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും. പഞ്ചാബ് വീടുകൾക്ക് നാടുണ്ടാക്കി കുടിച്ചില്ലേ? കുടുംബത്ത് പറക്കാത്ത പെണ്ണുങ്ങളെടുത്ത് പോകില്ലേ? എന്റെ ഫോണിൽ നിറച്ചും തുണിയെടുക്കാത്ത പെണ്ണുങ്ങളെ ചിത്രാന്ന് വലിയേട്ടൻ വന്ന ഞാൻ പറഞ്ഞു കൊടുക്കോ? അനാവശ്യം പറയുന്നോടാ നായെ. എന്റെ ഏട്ടനാന്ന് ഞാൻ നോക്കൂല. അടിച്ച് കയ്യും കാലം മുറിച്ച് മൂലക്കിടും. മനസ്സിലാടാ കഴുതേ.
കാര്യം മനസ്സിലാക്കിയോ? എന്റെയും സുജാതയുടെ കല്യാണം ഉടനെ ഉണ്ടാവും. കൂളി മുത്തപ്പൻ കാവലാണ് കെട്ട്. വല്യേട്ടൻ സുജാതയുടെ അച്ഛൻ ഭരതേട്ടനുമായി ഇപ്പൊ അത് ഉറപ്പിക്കും. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? അന്ത്യസുജാതിന്റെ കല്യാണം, അന്ത്യസുജാതിന്റെ കല്യാണം ഓള് സമ്മതിച്ചേ? ഓള് സമ്മതിച്ചോ? വലിയേട്ടന്റെ മുറി എന്താ ഒരു വർത്താനം കേട്ടത്? സുജാതന്റെ അച്ഛൻ ഭരതന്റെ ശബ്ദമുള്ള കേട്ടത്. ഞാൻ മേടിച്ച സിന്ദൂരാ. പൊട്ടലാക്കിയിട്ട് ഈ യുക്തിമുറിയിലിട്ടവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഞാൻ എന്റെ സുജാതിനെ സ്വപ്നത്തിൽ കാണൂല. സത്യമായിട്ടും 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 കാണൂല. ഗോപാലത്തിന്റെ കീഴിൽ ഒരു പണിയില്ലാതെ കുത്തിരുന്ന് ഇന്ന് മൊയ്താക്കാൻ നോക്കണം. കുണ്ടവരെ കേട്ടോടെ ഇനി ഞാൻ സുജാതിന്റെ സ്വപ്നത്തിൽ കാണൂല. സത്യമായിട്ട് കാണൂല. ഞാനിന്ന് സുജാത വാങ്ങി തന്ന വാസന സോപ്പ് തേച്ച് നല്ലോണം കുടിച്ചിട്ടുണ്ട്. സോപ്പ് വാങ്ങി തിന്നിട്ട് ഓള് പറയാ, ശരീരത്തിലല്ല മനസ്സിലാ തേക്കണ്ടത്. എന്റെ മനസ്സിന് ഓളെ സോപ്പിട്ട് കഴുകി കളയാന്നല്ലേ ആ പറഞ്ഞതിലർത്ഥം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്റെ പേര് ഓർമ്മ? പൊട്ടാന്നല്ലാതെ ഇന്നവരാരുടെ പേര് വിട്ടിട്ടില്ല. എന്റെ അമ്മയും അച്ഛനും ഇക്കിട്ട പേര് അപ്പൂന്ന. അപ്പൂന്ന് അതൊന്ന് വിളിക്കാൻ അറിയില്ലേ? അത് വിളിക്കില്ല. എനിക്കറിയാം. എല്ലാവർക്കും പൊട്ടാൻ കളിക്കാൻ ഇഷ്ടം. എല്ലാവർക്കും പൊട്ടാൻ കളിക്കാൻ ഇഷ്ടം. എല്ലാവർക്കും പൊട്ടാൻ കളിക്കാൻ എല്ലാവർക്കും പൊട്ടാൻ.
ആസ്വദിച്ച് പാതി വഴിയിൽ കാലുകയറിപ്പോയ ഒരു പാവം മനുഷ്യൻ പൊട്ടൻ. നാടകരചനാ സജിത് കെ കൊടക്കാട്ട്, സംഗീതം സുജിത് രാംദാസ്, സംവിധാനം നന്ദു വരവും. എല്ലാ പ്രിയപ്പെട്ടവർക്കും വിദ്യയുടെ സ്നേഹാഗ്രഹം. നന്ദി.